അമ്മാച്ചു നാടകത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ രചയിതാവായ സുരേഷ് ബാബു ശ്രീസ്തയുമായി നമുക്ക് അല്പനേരം സംസാരിക്കാം. 50 നാടകങ്ങളുടെ രചയിതാവും KPSC ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമുഖ നാടക സമിതികൾക്കും പുരോഗമന സാംസ്കാരിക സംഘടനകൾക്കും വേണ്ടി നാടകരചന നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നാടക പ്രവർത്തകൻ സുരേഷ് ബാബു ശ്രീസ്തയാണ് ഇന്ന് നമ്മുടെ അതിഥി. കണ്ണൂർ ജില്ലയിലെ ശ്രീസ്തയാണ് സ്വന്തം സ്ഥലമെങ്കിലും ഇപ്പോൾ വടകരയിലാണ് താമസം. ഉറൂബിൻ്റെ ഉമ്മാച്ചു, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ ഉപ്പൂപ്പാക്കർ ആനുണ്ടായിരുന്നു തുടങ്ങിയ പ്രശസ്ത സാഹിത്യകാരന്മാരുടെ രചനകൾ അതിമനോഹരമായി നാടകരൂപത്തിലാക്കിയത് സുരേഷ് ബാബു ശ്രീസ്തയാണ്. KPSCയുടെ 67 നാടകമായ ഉമ്മാച്ചു ഈ കഴിഞ്ഞ ദിവസം വടകര ടൗൺ ഹാളിൽ അതിൻ്റെ ഉദ്ഘാടന പ്രദർശനം നടക്കുകയുണ്ടായി. നമ്മളിന്ന് സുരേഷ് ബാബുവിൻ്റെ നാടക ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർ GSP പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിക്കാനാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. ഉമ്മാച്ചു നാടകം പുറത്തു വന്നു കഴിഞ്ഞു. വടകരയിൽ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണ് ഉമ്മാച്ചുവിലേക്ക് വരുന്നത്? KPSCക്ക് വേണ്ടി കഴിഞ്ഞ 11 നാടകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലും സാഹിത്യകൃതികളുടെ നാടകരൂപാന്തരങ്ങളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഉപ്പൊക്കൊരാനുണ്ടായിരുന്നു ബഷീറിൻ്റെ കൃതി ചെയ്തിട്ടുണ്ട്. പോത്തേര കുഞ്ഞമ്പൂവിൻ്റെ സരസ്വതി വിജയം ചെയ്തിട്ടുണ്ട്. ജയമോഹൻ്റെ 100 സിംഹാസനങ്ങൾ അരങ്ങിലെത്തിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി സാഹിത്യകൃതികൾ അരങ്ങിലെത്തിക്കുന്നതിൽ പൊതുവെ എനിക്ക് ഭയങ്കര താല്പര്യം ഉള്ളൊരു വിഷയമാണ്. മറ്റുള്ള രചനകളും അപ്പുറം കുറേ സ്വന്തം രചനകളും ചെയ്തിട്ടുണ്ട്. സ്വന്തം നാടകങ്ങളും KPSC വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പം നീലക്കുയിൽ എൻ്റെ ഉപ്പൊപ്പൊരാനുണ്ടായിരുന്നു, സരസ്വതി വിജയം, 100 സിംഹാസനങ്ങൾ, അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മൾ KPSCക്ക് വേണ്ടി ഉറൂബിൻ്റെ ഉമ്മാച്ചു നാടകം ചെയ്തിട്ടുള്ളത്. അപ്പം ഉമ്മാച്ചു 1952 എനിക്ക് തോന്നുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ നോവൽ അവാർഡ് നേടിയ കൃതിയാണ്. 1952 പ്രദർശനം. ഏകദേശം 72 പഴക്കമുണ്ട് ഉമ്മാച്ചുവിന്. ഈ 72 പഴക്കമുള്ള ഉമ്മാച്ചു എന്ന് പറയുന്നത് അത് കേവലം ഒരു വ്യക്തിപരമായ, അല്ലെ, ഉമ്മാച്ചു എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ മാത്രം യാത്രയായിട്ടോ അല്ലെ ജീവിതമായിട്ടോ അല്ല തോന്നുന്നത്. മറിച്ച് അതൊരു കാലത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ ചരിത്രമായിട്ടാണ് ഉമ്മാച്ചു കാലത്തുടങ്ങുന്നത് സംഭവിച്ചത്. അതുകൊണ്ടാണ് 72 കഴിഞ്ഞിട്ടും അതിൻ്റെ കൃതിയുടെ റെലവൻസ് ഇപ്പോഴും കൃത്യമായി നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ
അപ്പൊ അതിലൊരു ചോദ്യമുണ്ട്. ഞാനതാണ് പലപ്പോഴും നോവലിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്നു, എന്തിനാണ് ഈ പഴമയിലേക്ക് മടങ്ങുന്നു എന്ന് പറയുന്ന ഒരു ചോദ്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ആ പഴമയുടെ സാഹിത്യം അല്ലെങ്കിൽ പഴക്കമുള്ള സാഹിത്യങ്ങളായാലും കലാതിവർത്തിയായി നിലനിൽക്കുന്നത് അതിൻ്റെ എന്താണ് പറയുക, കാലമാണല്ലോ എല്ലാ കലകളുടെയും മാനദണ്ഡം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കൃത്യമായ ഒരു ഭാവാത്മകമായ സർഗാത്മകമായ ഇടപെടലുകൾ ആ 72 വർഷങ്ങൾക്ക് മുമ്പേ നടത്തിയ കൃതിയാണ് ഉമ്മാച്ചു. ആ ഉമ്മാച്ചു ഇപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്തുമ്പോൾ അതിന് ഒരു വർത്തമാന കാലവുമായിട്ട് അങ്ങേറ്റം ചേർന്ന് കിടക്കും. വലിയ ആശയങ്ങൾക്കുള്ളത് കൃത്യമായിട്ട് ഇപ്പൊ അതിലൊരു ഘട്ടത്തില് ചാപ്പുണ്ണി ആയിരം എന്ന് പറയുന്ന ഉമ്മാച്ചുവിന്റെ ഭർത്തൃ വീട്ടിലെ കാര്യസ്ഥൻ അവരുടെ കളിക്കൂട്ടുകാരായിരുന്നു. ഉമ്മാച്ചു എന്ന് പറയുന്നത് കേവലം നാല് ഇവരുടെ നാല് കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. അതായത് ഒരുമിച്ച് പഠിച്ച മായനും ബീരാനും ഉമ്മാച്ചു ചാപ്പുണ്ണി ഇവരുടെ നാല് ജീവിതങ്ങളാണ് അത് കേന്ദ്രീകരിക്കുന്നത്. അവരും അവരുടെ തലമുറകളിലൂടെ പോകുന്ന ഒരു യാത്രയാണ് ഉമ്മാച്ചു പങ്കുവെക്കുന്നത്. അപ്പൊ അതില് ഈ ജീവിതത്തിന്റെ എല്ലാ ദുരന്തങ്ങളും അനുഭവിച്ചു ഉമ്മാച്ചു എന്ന് പറയുന്ന ഒരു സാധാരണ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു സ്ത്രീയാണ് അവര് ശരിക്കും. അതായത് അവര് ഭയങ്കര അതിഭാവുകത്തിന്റെ ചായങ്ങളൊന്നുമില്ലാതെ അങ്ങനെയാണ് ആ കഥാപാത്രത്തിന് സൃഷ്ടിച്ചതിനെ. ഇപ്പൊ നമുക്ക് നോവൽ വായിക്കുമ്പോൾ പറയാം, ഭയങ്കര നമ്മള് ഭയങ്കര വീരേതിഹാസങ്ങളിലൂടെ ഒന്നല്ല ഉമ്മാച്ചു എന്ന് പറയുന്ന കഥാപാത്രം കടന്നു പോകുന്നത്, മറിച്ച് കൃത്യമായി ജീവിതത്തിലൂടെ എങ്ങനെയാണ് ഒരു അനുഭവങ്ങളിലൂടെ തീക്ഷണതയിലൂടെ ഒരു സ്ത്രീ, ഒരു സാധാരണ സ്ത്രീ എങ്ങനെയാണ് ജീവിതത്തെ അതിജീവിക്കുന്നത് അല്ലെങ്കിൽ ജീവിതാവസ്ഥയെ ദുരന്തങ്ങൾ അതിജീവിക്കുന്നത് എന്നാണ് ഉമ്മാച്ചു കാണുന്നത്. അതിലൂടെ അനുഭവങ്ങളിലൂടെ കരുത്ത് നേടിയ ഒരു കഥാപാത്രമാണ് ഉമ്മാച്ചു. പണത്തിന്റെ കൊഴുപ്പ് അല്ലെ കാണിക്കുന്ന ആ ബീരാന്റെയും അത് ഇവർക്ക് പിന്നെ എന്താണ് അതിന് എതിരായിട്ടുള്ള ഒരു ശബ്ദം, അതായത് സ്നേഹത്തിന്റെ ഒരു വില അവിടെ കാണിച്ചു കൊടുക്കുന്ന ഒരു സംഗതി. മാത്രമല്ല ഈ മതങ്ങൾ തമ്മിലുള്ള ആ കാലത്ത് തന്നെ ഇങ്ങനെയുള്ള ഒരു ബന്ധം കാണിക്കാൻ ഉമ്മാച്ചിനും ഇന്നും പ്രസക്തിയുണ്ടെന്നുള്ള ചാപ്പുണ്ണിയായുടെ വീട്ടില് ഒരു കുടുംബാംഗത്തിനെ പോലെ ചാപ്പുണ്ണിനായുടെ ഒരു എനിക്കൊന്നും ഉമ്മാച്ചു പലപ്പോഴും ചാപ്പുണ്ണിനായ രണ്ടാം വിവാഹത്തിന് ഉമ്മാച്ചു ഇപ്പം ബീരാന്റെ മരണത്തിന് ശേഷം മായന്റെ ഒരു കല്യാണാലോചന വരുമ്പോ ഉമ്മാച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ ഒരു യുവതി അനുഭവിക്കുന്ന ഒരു ജീവിതത്തിന്റെ ഒരു അവസ്ഥയുണ്ട്, സന്ദിഗ്ധാവസ്ഥയുണ്ട്. അപ്പൊ അവിടുന്ന് അവര് പലപ്പോഴും എനിക്ക് പറ്റില്ല, ഇനിയൊരു പുനർവിവാഹം പറ്റില്ല, അത് അവര് പണ്ട് പ്രണയിച്ച മായനായാൽ കൂടി ബീരാൻ എന്ന് പറയുന്ന ആ ജീവിതത്തിൽ നിന്നും അവർക്ക് പുറത്തു കിടക്കാനാവുന്നില്ല. എങ്കിലും അങ്ങനെ കുറേ നാളുകളുടെ ആലോചനയ്ക്ക് ശേഷം ശരിക്കും അവസാനം ഈ ചാപ്പുണ്ണിനായർ എന്ന് പറയുന്ന ഒരു കൂടപ്പിറപ്പിനെ പോലെ സഹപാഠിയായ ചാപ്പുണ്ണിനായർ പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് ഞാൻ തീരുമാനിക്കും. നോവൽ നാടകത്തിൽ അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇത് ഈ ഉമ്മാച്ചു രണ്ടാം വിഭാഗത്തിന് ഞങ്ങൾ തീരുമാനിക്കും. കാരണം ഇത് ഉമ്മാച്ചുവിന്റെ ഒരു കൂടപ്പിറപ്പിന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം ഈ ജാതി മതങ്ങൾക്കപ്പുറത്ത് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെ ഒരു സ്നേഹം ഇത്രമേൽ അടയാളപ്പെടുത്തിയ ഒരു കൃതി, അത് എത്ര കാലം കഴിഞ്ഞാലും നിലനിൽക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഒരു കാലം എന്ന് പറയുന്നത് ഇതൊക്കെ തിരിച്ചു വരുന്ന, അതായത് മതവും ജാതിയും ഒക്കെ പൂർവാധികം തിരിച്ചു വരുമ്പോ തീർച്ചയായിട്ടും ഉമ്മാച്ചുവിന് പ്രാധാന്യമുണ്ട്. മതവും ജാതിയും മതിഭ്രമങ്ങൾ തീർക്കുന്ന ഒരു കാലം ശരിക്കൊരു മാനവികതയുടെ സാഹിത്യ ഭാഷ പറഞ്ഞ മാനവികതയുടെ സ്നേഹ സംഗീതികൾ പാടിക്കൊണ്ട് കാലത്ത് അതിജീവിച്ച ഒരു കൃതിയാണ് ഉമ്മാച്ചു. അപ്പൊ അതില് എനിക്ക് അതിന്റെ ആ നോവലിനെ എന്നെ ഏറ്റവും അധികം ആകർഷിച്ച അല്ലെങ്കിൽ അത് ചെയ്യണമെന്ന് എന്നെ സ്വാധീനിച്ചൊരു ഘടകമെന്ന് പറയുന്നത് ഈ ഉമ്മാച്ചു മായന രണ്ടാമത് കല്യാണം കേൾക്കുന്നു, അതിൽ മക്കളുടെ അബ്ദു ഉണ്ടാവുന്നു, സോറി ആദ്യം ബീരാനിലുണ്ടാവുന്ന മകനായ അബ്ദു ചാപ്പുണ്ണിനായരുടെ മകളായ ചിന്നമ്മുവിനോട് ചിന്നമ്മുവിന്റെ പ്രണയത്തിലാവുകയും അവർ രണ്ടുപേരും ഇഷ്ടത്തിലായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തുകൊണ്ട് ഈ വീട്ടിലെത്തുമ്പോ ഉമ്മാച്ചു അപ്പോഴും അതിന്റെ ജീവിതം നമ്മളോട് അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു എന്താണ് പറയുക അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് അവർ പറയുന്നുണ്ട് ഇതെങ്ങനെയാണ്. ചാപ്പുണ്ണിയോട് ഒരു ഘട്ടത്തിലോട് ചോദിക്കുന്നു, എനിക്ക് കുറച്ച് വേഷം വാങ്ങിത്ത, ഞാൻ ജീവിതം അവസാനിപ്പിക്കട്ടെ, എനിക്കിത് പറ്റുന്നില്ല. കാരണം ചാപ്പുണ്ണിയുടെ മോള ഇവിടെ ആയിട്ട് ഈ ജീവിതത്തിൽ ഇനി എങ്ങനെയാണ് ഈ കാലത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോവാ. അപ്പോ ചോദിക്കുന്നുണ്ട് ഒരു ചോദ്യം. അപ്പോ എനിക്ക് തോന്നുന്നു അവിടെ ആ ഒരു മുഹൂർത്തത്തിൽ ചാപ്പുണ്ണിയര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ഭൂമിയിൽ ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നത് ഉമ്മാച്ചുവിനെ സംബന്ധിച്ചിടത്തോളം ജാതിക്ക് മതത്തിനപ്പുറത്ത് ഉള്ളൊരു പ്രണയത്തിന്റെ എല്ലാ തീക്ഷണതകളും അനുഭവിച്ച ഒരാളാണ് അവര്. അതിന്റെ സന്തോഷവും ദുരന്തവും അനുഭവിച്ച ഒരു കഥാപാത്രമാണ് ഉമ്മാച്ചു. അപ്പോൾ പ്രണയത്തിന് എനിക്ക് തോന്നുന്നു പ്രണയം ഇത്രയേറെ ജീവിതത്തിൽ സ്വാധീനിച്ചൊരു കഥാപാത്രമാണ് എനിക്ക് മലയാളത്തില് വളരെ
വ്യക്തമായി കിടക്കുന്ന ഒരു കഥാപാത്രമാണ്. അത് മാത്രമല്ല, നമ്മള് KPSC നാടകം അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല നടന്മാർ ഒരുപാട് ആളുകളുണ്ട്, പിന്നെ നല്ലൊരു സംവിധായകൻ, പ്രത്യേകിച്ച് നമ്മളെ വടകരക്കാരനായിട്ടുള്ള മനോജിന്റെ സംവിധാനം തീർച്ചയായിട്ടും എടുത്തു പറയണം. അതുപോലെ ബീരാനായിട്ടുള്ള ഒക്കെ നമ്മുടെ വടകരക്ക് ഒരു പ്രത്യേകത. ഇപ്പൊ GSV ആകുമ്പോ അത് പറയാണ്ടിരിക്കാൻ തീർച്ചയായിട്ടും ആ നാടകം വടകരയിൽ തന്നെ അവതരിപ്പിക്കുമ്പോൾ വടകരയിൽ തന്നെ ആളുകൾ ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് ശ്രീസ്ഥ ഇപ്പം വടകരയിലാണ്, ഈ മൂന്നുപേരും വടകരയിലാണ്, അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഇവിടെ ഇല്ല. തീർച്ചയായിട്ടുണ്ട്. അതിന്റെ എനിക്ക് തോന്നുന്നു KPSC ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു 11 നാടകങ്ങളുള്ള എഴുതി, അതിലെനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയതും ഏറ്റവും അഭിമാനം തോന്നിയതുമായ ഒരു കാര്യമാണ്. കാരണം KPSCയുടെ ഒരു പ്രശസ്തമായ നാടകത്തിന്റെ ആദ്യ അവതരണം നമ്മുടെ നാട്ടില് വടകരയില് ജനകീയ കൂട്ടായ്മയില് സംഘടിപ്പിക്കപ്പെടുന്നു, അതിന്റെ ഒരു വളരെ നല്ല രീതിയിലൊരു അവതരണം ഉണ്ടാവുന്നു എന്ന് പറയുന്നത് വളരെ അഭിമാനവും സന്തോഷവും നൽകുന്നതാണ്. കാരണം നമ്മുടെ നാട് അതിനെ ഏറ്റെടുക്കുന്നു, നമ്മൾ മൂന്നുപേരും വടകരക്കാരായതിന്റെ ഒരു ഹൃദയബന്ധം കൂടി ചേർത്ത് വെച്ചാണ് ആ നാടകം ചേർത്ത്. അതിനൊരു അപ്രത്യേകത കൂടെയുണ്ട്. ഇനി ഉമ്മാച്ചിയിൽ നിന്ന് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ, നാടകരചനയിൽ വരുന്നൊരു കാലഘട്ടം, പ്രത്യേകിച്ച് അച്ഛനമ്മമാരുടെ ഒരു സ്വാധീനം ഒക്കെ ഈ നാടകത്തിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രചന എന്നുള്ള ഒരു ഒരു കാലത്തെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് ഈ നാടക രചനയിലേക്ക് വരുന്നത്? എനിക്ക് തോന്നുന്നു ഓർമ്മ വെച്ച കാലത്ത് തന്നെ വീട്ടുമുറ്റത്ത് നാടകത്തിന്റെ പരിശീലനങ്ങൾ ഉണ്ടായിരുന്നു. അച്ഛൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധമുള്ള ഒരാളായിരുന്നു. അതിന്റെ കൂടെ അതിന്റെ കലാസമിതികളിലൂടെ നാടകങ്ങൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരാളായിരുന്നു. അപ്പൊ അച്ഛൻ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ഒക്കെ കിട്ടിയ ഒരു കലാകാരൻ കൂടിയാണ്. അപ്പൊ അച്ഛന്റെ അന്നത്തെ ഏറ്റവും വലിയൊരു ഈ നാടകത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് കോഴിക്കോട് കേന്ദ്രീകരിച്ച കലാകാരന്മാരുടെ കൂട്ടായ്മയാണ്. ഇവരൊക്കെ അവരൊന്നും ഒന്ന് 5 പൈസ ഒരു പ്രതിഭ മോഹിച്ചിട്ടായിരുന്നില്ല വീട്ടിൽ വരുന്നത്. വാസുപ്രദീപ്, കുഞ്ഞാണ്ടിയേട്ടൻ, കുഞ്ഞാവ, കോഴിക്കോട് അബ്ദുൽ ഖാദർ, ശാന്തയടത്തി, നെല്ലിക്കോട് ഭാസ്കരൻ, ഇവിങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ വീട്ടിൽ വന്നിട്ട് അത് വീട്ടുമുറ്റത്താണ് റിഹേഴ്സലുകൾ ഉണ്ടായത്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ സ്വാധീനം ഉണ്ടായതുണ്ട്. അത് ഓർമ്മ വെച്ച് നാടകം നമ്മൾ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ പക്ഷെ ഞാൻ ആ സമയത്ത് ഇപ്പൊ കോളേജിൽ പഠിക്കുന്നവരെയോ ഒരു മത്സരത്തിലും പങ്കെടുക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരിക്കലും വിളിക്കപ്പെടാത്ത ഒരു കോഡ് നമ്പറിന്റെ ഉടമയായിരുന്നു ഞാൻ പഠിക്കുന്ന കാലത്ത്. പറഞ്ഞാൽ SSLC പഠിത്തത്തിലായിരുന്നു, അന്ന് കുറച്ച് അത്യാവശ്യം അങ്ങനെ പഠിക്കുന്നൊരു ആളായിരുന്നു. പഠിക്കാനുള്ള പഠനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നില്ലായിരുന്നു. ഫിസിക്സ് ആയിരുന്നു, പെണ്ണു കോളേജിന് ഫിസിക്സ് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഒന്നും എനിക്ക് ഈ നാടക എഴുത്തുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏത് വർഷം പിന്നീട് 1998 ശ്രീസ്ഥ ഗ്രാമീണ കലാസമിതി, അത് നമ്മള് നമ്മുടെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന കലാസമിതിയാണ്. അപ്പൊ അതിന്റെ ഒരു വരവൊക്കെ വരുന്ന സമയത്ത് എന്റെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് അതിന്റെ ഒരു വാർഷികം നടക്കുമ്പോൾ അത്യാവശ്യം എനിക്കിങ്ങനെ നടത്തിട്ട് ഇത് പറയുകയും ഇപ്പം ചെറിയ കുഞ്ഞു കുഞ്ഞു സ്കൂളിലൊക്കെ ഒന്ന് രണ്ട് ചെറിയ നാടകങ്ങൾ എഴുതിയപ്പോൾ അടുത്ത സെക്രട്ടറി KK വിജയേട്ടനാണ് അതിന്റെ സെക്രട്ടറി. അപ്പൊ വിജയേട്ടൻ ഒരു ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു ഇനി ഒരു നാടകം എഴുതി. ഇങ്ങനെ ആദ്യമായിട്ട് ഒരു നാടകം എഴുതി കുലം, 1998 കുലം എന്ന് പറയുന്ന നാടകം ഒക്കെ മാഷാണ്, ഞാൻ ഓക്കെ കുറ്റിക്കുല മാഷാണ് അതിന്റെ സംവിധാനം നിർവഹിച്ചത്. ആദ്യമായിട്ട് ശ്രീസ്ഥ ഗ്രാമീണ കലാസമില്ലാതെ ആ നാടകം അതിന്റെ വാർഷികത്തിന് അവതരിപ്പിക്കാൻ. പിന്നീട് 1998 കേരള സംഗീത നാടക അക്കാദമി, രണ്ടാമത് നാടകമായിരുന്നു, കേരള സംഗീത നാടക അക്കാദമിയുടെ അമച്ചർ നാടക മത്സരം നടക്കുമ്പോൾ സ്ക്രിപ്റ്റ് ക്ഷണിച്ചപ്പോൾ ആദ്യമായിട്ടൊരു നാടകം മത്സരത്തിനായിരിക്കും നാടകം. ആ വർഷമാണ് കേളുവിനൊക്കെ സമ്മാനം കിട്ടിയ വർഷമാണ്. ഞാൻ പയ്യോളിയായിരുന്നു എന്റെ നാടക അവതരണം ഉണ്ടായിരുന്നു. തീർത്ഥശില എന്നാണ് നാടകത്തിന്റെ പേര്. ബുദ്ധന്റെ ജീവിതത്തിന് അടിസ്ഥാനമാക്കി ചെയ്തൊരു നാടകമായിരുന്നു. KP ഗോപാലേട്ടനാണ് പുലിജന്മത്തിന്റെ സംവിധായകനായി KP ഗോപാലേട്ടനായിരുന്നു നാടകം സംവിധാനം ചെയ്തത്. പിന്നീട് ഉയർത്തുടി ഗ്രാമീണ കലാസമിതിക്ക് വേണ്ടി തന്നെ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടി. ഇപ്പം മറുമായത്തിലൊക്കെ അഭിനയിക്കുന്ന മണികണ്ഠം പട്ടാമ്പി ആയിരുന്നാലും ചോമനായിട്ട് അഭിനയിച്ചത് മികച്ച നടനിലെ സീറ്റ് അവാർഡൊക്കെ കിട്ടിയതായിരുന്നു അദ്ദേഹത്തിന്. മാത്രമല്ല ഒരു 90-80 ശേഷമുള്ള ഒരു കാലഘട്ടം, 90-2000 വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 98-99 അമേച്ചർ നാടകം കൊണ്ടൊരു വലിയ ഒരു മുന്നേറ്റം, പ്രത്യേകിച്ച് കലാസമിതിയുടെ ഒരു മുന്നേറ്റം. വ്യത്യസ്തമായ വൈവിധ്യങ്ങളായ നാടകങ്ങളുടെ ഒരു വസന്തം ഉണ്ടായിരുന്ന കാലമായിരുന്നു. ആ സമയത്ത് തന്നെ നാടകം ചെയ്തത് എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരുപാട് അമേച്ചർ നാടകങ്ങളെ വിട്ട് അതിപ്പം പ്രൊഫഷണൽ നാടകങ്ങളിലേക്ക് വരുന്ന ഒരു കാലമുണ്ടല്ലോ, അതെങ്ങനെയാണത്? ഇപ്പൊ KPS ഉൾപ്പെടെയുള്ള നാടകം അമേച്ചർ നാടകങ്ങളുടെ, ഇപ്പം അമേച്ചർ നാടകങ്ങളിൽ എനിക്ക് കേരളത്തിൽ ഏകദേശം ഒരുപാട് പ്രശസ്തരായ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയുണ്ട്. ഇപ്പൊ പ്രമോദ് പയ്യന്നൂരാണ് ഉയർത്തുടിയന്റെ ഡയറക്ടർ, മഞ്ജുളൻ രത്നായരൻ കോഴിക്കോട്, പ്രമോദ് പിന്നെ സാംകുട്ടി പട്ടങ്കേരി, മനോജ് നാരായണൻ, അങ്ങനെ കേരളത്തിൽ ഏകദേശം
പെറ്റോട്ട് സന്തോഷിക്കായിട്ട് ഒരു വരെയുള്ള നാടകത്തിലെ പെണ്ണടനൊക്കെ അറിയാലോ. അപ്പൊ ആ ഒരു നാടകങ്ങളുടെ ഒരു അമേച്ചർ നാടകങ്ങളുടെ ഒരു ഇതിൽ നിന്നും ഉയർത്തുടി നാടകം സൂര്യ ഫെസ്റ്റിവലിന് കളിച്ചപ്പോഴാണ് ഞാൻ തിരുവിതാംകൂറിലൊക്കെ ആദ്യമായിട്ട് നാടകം കളിക്കേണ്ടി പോകുന്നത്. പോയിന്റ് വിസാറൊക്കെ ഇരിക്കുന്ന ഒരു സദസ്സിൽ വെച്ചാണ് ആ നാടകം. ആ നാടകങ്ങളിലൂടെയാണ് ശരിക്കും ഇങ്ങോട്ട് വരികയും കെ പി എസ് സിയിലേക്ക് എത്തുന്നത്. അതിന് മുന്നേ ശരിക്കും കണ്ണൂർ സംഘചേതനയാണ് ആദ്യമായിട്ട് ഞാൻ ഇത് പ്രൊഫഷണൽ നാടകം. കനൽപാത എന്നാണ്, ഡോക്ടർ ഷിബു എസ് കോട്ടായിരുന്നു അമച്ചർ നാടക രീതിയിൽ വളരെ സ്കൂൾ ഡ്രാമയുടെ ഇപ്പോൾ പിന്നെ അധ്യാപകം കൂടിയാണല്ലോ ഡോക്ടർ ഷിബു എസ് കോട്ടായിരം. ഒരുപാട് സംഘടനയുടെ ഒരുപാട് നല്ല നാടകങ്ങൾ ചെയ്തതാണ്. അപ്പൊ ഷിബു എസ് കോട്ടായിരം ചെയ്ത കനൽപാതയാണ് കണ്ണൂർ സംഘചേതനയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത നാടകം. അപ്പൊ അതിന് മുന്നേ മൊയ്യാരത്തി ശങ്കർ പ്രിയനന്ദൻ സംവിധാനം ചെയ്ത മൊയ്യാരത്തി ശങ്കറിനൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പം പിന്നെ ഷിബു എസ് കൊട്ടാരത്തിന്റെ കനൽപാതയിലൂടെയാണ് കണ്ണൂർ സംഘചേതനകളിലാണ് ആദ്യം തുടക്കം ആ നാടകത്തിലൂടെ. പിന്നീട് എനിക്ക് ആ ഒരു നാടകം കഴിഞ്ഞതിലൂടെ ശരിക്കും പ്രൊഫഷണൽ നാടകവേദിയിൽ എന്റെ എൻട്രി എന്ന് പറയുന്നത് ഞാൻ എന്നും കടപ്പാട്ട് കിടക്കുന്നത് പയ്യന്നൂർ മുരളി എന്ന് പറയുന്ന സംവിധായകന്റെ അടുത്താണ്. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം സ്വദേശാഭിമാനി തിയേറ്റേഴ്സ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ സംഘമാണ്. അവരുടെയൊക്കെ സ്നേഹഗ്രാമം എന്ന് പറയുന്ന ഒരു നാടകം ആദ്യമായിട്ട് ഞാൻ എഴുതി. അതിനാണ് എനിക്ക് ബാലൻ കെ നായർ പ്രൊഫഷണൽ അവാർഡൊക്കെ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരുപാട് അവാർഡുകൾ സുരേഷ് ബാബു തേടിയെത്തിയിട്ടുണ്ട്. സംഗീത നാടക അക്കാദമി ഉണ്ട് അല്ലെ. 2005 കേരള സാഹിത്യ അക്കാദമി അനുഭവമുണ്ട്. 2005 തന്നെയാണ് അശക്തി അവാർഡ് അഭിശക്തി അവാർഡ് കിട്ടുന്നത്. സംഗീത നാടക അക്കാദമിയുടെ അവാർഡ്, ചെറുകാട് അവാർഡ്, അങ്ങനെ കേരളത്തിലെ തീർച്ചയായിട്ടും അത് നാടകരംഗത്ത് ഇങ്ങനെ അവാർഡുകൾ കിട്ടുന്ന എനിക്ക് വളരെ ചുരുക്കം ചെറിയ ആളുകളിൽ ആളാണ് സുരേഷ് ബാബു. പിന്നെ മാത്രല്ല ഈ മനോജും സുരേഷ് ബാബു ശ്രീസ് തമ്മിലുള്ള ഒരു ഒരു നല്ലൊരു മാത്രല്ല സുരേഷ് ബാബുവിന്റെ നാടക രചന നിർവഹിച്ച എല്ലാ ഏതാണ്ട് മിക്ക നാടകങ്ങൾക്കും മനോജിന് സംവിധാനത്തിന് മനോജിനായിട്ട് ഇപ്പൊ എനിക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കുറെ ഡയറക്ടർമാരുണ്ട്. അതിൽ പ്രമുഖമാണ് മനോജ്. മനോജ് പറയുമ്പോൾ ഞാൻ മനോജ് ഏകദേശം KPSC നീലക്കുയിലുമല്ല മനോജ് ഞാൻ ഒരുമിച്ച് നാടകം ചെയ്യാൻ തുടങ്ങി. നീലക്കുയിൽ എൻ്റെ ഉപ്പുപ്പക്കൊരാനുണ്ടായിരുന്നു, മഹാകവി കാളിദാസൻ, സരസ്വതി വിജയൻ, ഇപ്പോൾ അപരാജിതർ, ഏറ്റവും ഒടുവിൽ എൻ്റെ ഉമ്മാച്ചു വരെ ആറേഴ് നാടകങ്ങൾ KPSC വേണ്ടി. നിങ്ങൾ നയാപൈസ പോലുള്ള വീട്ടു നമ്പർ 312 ഉമ്മണി മകൾ നള്ളി പോലുള്ള നാടകങ്ങൾ, നിരവധി കലാജാതകൾക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതായിരുന്നു. പ്രൊഫഷണൽ നാടകങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി എടുക്കുന്നത് നമ്മുടെ സംഘടനകളുടെ പുരോഗമന സാംസ്കാരിക സംഘടനകളുടെ ജാഥകളിലും മറ്റും ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ തെരുവ് നാടകങ്ങൾ ഉൾപ്പെടെ അല്ലെ സ്റ്റേജിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യമാണ് കലാജാഥകളുടെ നാടകങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ എൻജിഒവിനെ ആയാലും പരിശുദ്ധൻ്റെതായാലും ഒരുപാട് മഹിളാ അസോസിയേഷൻ ചെയ്തിട്ടുണ്ട്, പുരോഗമന സംഘത്തിന്റെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം നമ്മുടെ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നമ്മുടെ ഒരു മനസ്സിൽ തോന്നുന്നതൊക്കെ സ്വാതന്ത്ര്യത്തോടെ പറയാനുള്ള സ്പേസ്. ഇപ്പൊ പുകാസേന്റെ ഒക്കെ നാടകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്പിരിറ്റ് നമുക്കതാണ്, എനർജി അതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഈ പ്രൊഫഷണൽ നാടകങ്ങൾ എഴുതുന്നതിനേക്കാളും ഞാൻ വല്ലാതെ ആസ്വദിക്കുന്നത് ഈ കലാജാഥകളുടെ നാടകം ചെയ്യും. അപ്പൊ അത്തരം ഇപ്പൊ അമച്ചർ ഇപ്പൊ എൻജിഒനൊക്കെ ചെയ്യുമ്പോൾ എംജിഒനിന്റെ കലാ നാടകാവതരണങ്ങളുടെ വലിയ കേരളത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു മത്സര വേദിയാണ് എൻജിഒനിന്റെ കലാ പിന്നെ നാടക മത്സരം. അതിൽ തന്നെ ഇപ്പൊ ദേശി പോലുള്ള നാടകങ്ങൾ, പ്രേമൻ മുജുകുന്ന്, ഇപ്പൊ ചില പേരുകൾ എനിക്ക് ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല, പ്രേമേട്ടൻ പ്രേമേട്ടൻ പോലുള്ള ഡയറക്ടർമാരുടെ പിന്നെ പിന്നെ എട്ടപ്പെട്ടലുകൾ. അപ്പൊ അങ്ങനെ ഒരുപാട് ഇപ്പൊ അത്തരം സംഘങ്ങൾക്ക് ഇപ്പൊ അബുദാബി ശക്തി തിയേറ്റേഴ്സ്, ന്യൂഡൽഹി ജനസംസ്കൃതി, അവർക്കൊക്കെ വേണ്ടി നാടകം ചെയ്തിട്ടുണ്ട്. ഇപ്പം ജനസംസ്കൃതിക്ക് വേണ്ടിയിട്ട് സപ്തർനീ തെരുവിന്റെ തീക്കനൽ രണ്ട് പാർട്ടി കോൺഗ്രസിന് അവതരിപ്പിച്ചു. കോഴിക്കോടും കണ്ണൂരും നടന്ന പാർട്ടി കോൺഗ്രസുകളിൽ അതിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും എനിക്ക് ഓർമ്മിക്കുന്ന ഒരു വലിയൊരു മറ്റൊരു സംവിധായകനാണ് ഡോക്ടർ സാംകുട്ടി പട്ടങ്കരി. ഇപ്പൊ നമുക്ക് എന്നാലും വടകരയില് ഒഞ്ചിയ മണ്ടോടി പറയുന്ന ഒഞ്ചിയവന്റെ ചുവന്ന മണ്ണ് എന്ന് പറയുന്ന വളരെ ഐതിഹാസികമായൊരു നാടകമാണ് ശരിക്കും. അത്തരം വേദികളില് കേരളത്തിലെ മുഴുവൻ ആളെ സാക്ഷി നിർത്തിക്കൊണ്ട് ചെയ്ത നാടകം. അപ്പൊ അത്തരം നാടകങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ പുകാസന്റെ ജനനാട്യവേദിയുടെ നേതൃത്വത്തിൽ നാടക നാടകം എന്ന് പറഞ്ഞിട്ട് ഒരു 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 ദിവസം 50 വേദികൾ ഒരേ സമയം നാടകം കളിക്കുന്ന ഒരു പുകാസയുടെ വടകരയിൽ തന്നെയുള്ള താജ് തിയേറ്റർ ഗ്രൂപ്പ് നിർദ്ദേശിക്കുന്ന എനിക്ക് സുരേഷ് ബാബു തന്നെയാണ് എനിക്ക് അങ്ങനെ ഒരു വലിയ പുകാസന്റെ താജ് ഗ്രൂപ്പിലൊക്കെ ചെയ്ത് നമുക്ക് ഉണ്ടാവുന്ന എനിക്ക് ഒന്ന് നമ്മൾ വടകരയിൽ തന്നെ പരിചയപ്പെടുത്തുന്നതിലൊക്കെ വലിയ സ്വാധീനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വടകരയിലെ പുകാസയും താജ് തിയേറ്ററൊക്കെ അതാണ് പ്രധാനമായിട്ട് പറയാൻ. അതുമല്ല നമ്മളിപ്പോ പ്രത്യേകിച്ച് ഇത്തരം നാടകങ്ങൾ വരേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം സബ്ദർ ഹാഷ്മിയൊക്കെ
നാടകം ചെയ്യുകയും പിന്നെ അരങ്ങിൽ തന്നെ മരിച്ചു വീഴുകയും ചെയ്തു. നാടക രക്തസാക്ഷിയാണ്. ഇപ്പൊ ആശുപത്രിയുടെ ഒരു വാക്കുണ്ടേ, ഹലാബോളിൽ എന്ന് പറയുന്ന ആളുകളുടെ വാക്കുണ്ട്, ഞാൻ എപ്പോഴും പലപ്പോഴും പറയുന്നുണ്ട്, രക്തദാഹികളായ അധികാരികളെ ഇനിയും വെടിതീർക്കുക, അഗ്നി വർഷിക്കുക. പക്ഷെ ഒരു വെടിയുണ്ടകൾക്കും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, കാരണം ഇത് ഞങ്ങളുടെ ജീവിത നാടകമാണ്. ശരിക്കും ഒരു നാടകം ഒരു പോരാട്ടമായി മാറുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. അത് എനിക്ക് പൊതുവെ അത്തരം നാടകങ്ങൾ ചെയ്യാണ്ടാവുന്ന ഒരു എനർജി ഭയങ്കര, അല്ലെങ്കിൽ അത്തരം നാടകങ്ങളിലൂടെ സഞ്ചരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് മൊയ്യാരത്തെ ശങ്കൻ നാടകം ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ജൂലിയസ് വീച്ചിക്കിന്റെ കൊലമരത്തിലുള്ള കുറിപ്പുകൾ നാടകം ചെയ്തിട്ടുള്ളത്, മണ്ടോടി പറയുന്ന അഞ്ചുമന്റെ ചുവന്ന് മണ്ണ് നാടകം ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പുതിയ തലമുറയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കേണ്ടത് ഒരു നാടക പ്രവർത്തകന്റെ ചുമതല ആണ് നിർവഹിക്കുക എന്നുള്ളത് കൂടിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഉത്തരവാദിത്വം നാടകം, എനിക്ക് ഓരോ നാടക പ്രവർത്തനം എന്നത് എന്റെ ഏറ്റവും വലിയൊരു സാമൂഹികമായ സാംസ്കാരികമായ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ ചില വ്യത്യസ്തമായ നാടകങ്ങൾ ചെയ്യുന്നുണ്ട്, അത് പറയാതിരിക്കാം. ഇപ്പൊ പെണ്ണടൻ പോലുള്ള ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, സന്തോഷ് തിയേറ്റർ എന്ന് പറയുന്ന സിനിമ ചലച്ചിത്ര നാടക നടൻ, എന്റെ ഒരുപാട് നാടകങ്ങളൊക്കെ എന്റെ പ്രിയപ്പെട്ട അനിയൻ കൂടിയാണ്. അപ്പോൾ അതിന്റെ പെണ്ണടൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നേരം ഒരു നടൻ, ഒച്ചറ വേലുക്കുട്ടിയുടെ ആത്മാംശമുള്ള പാപ്പുക്കുട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തിനെ വെച്ച് ചെയ്ത് ഒരു വലിയ വ്യത്യസ്തമായ നാടകമാണ്. ഇപ്പൊ കേരളത്തിലും വിദേശത്തും ഒക്കെ ഇത്രയധികം കളിച്ചൊരു നാടകങ്ങൾ വളരെ അപൂർവമാണ്. അപ്പൊ ആ അത്തരം നാടകങ്ങൾ അല്ലെ, ഓരോന്ന് നാടകങ്ങൾക്ക് എനിക്ക് വൈവിധ്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നാടകങ്ങൾ ചെയ്യുക എന്നുള്ളൊരു ഇഷ്ടമാണ്. പിന്നെ ഈ അമേച്ചർ നാടകങ്ങൾ കഴിഞ്ഞ് പ്രൊഫഷണൽ നാടകങ്ങളായിട്ട് വന്നു, അതിനിടയിൽ മറ്റു പല തരത്തിലുള്ള പിന്നെ തെരുവ് നാടകങ്ങളായാലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ, ഈ പുതിയ തലമുറ ഇതിനോട് സ്വീകരിക്കുന്ന ഒരു സമീപനം ഇപ്പോഴും നാടകവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പലതും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളൊരു നമ്മളൊരു ഏജിലുള്ള ആളുകൾ മാത്രം നാടകം കാണുന്ന ഒരു അവസ്ഥ, പക്ഷെ അത് അതായത് എനിക്ക് തോന്നുന്നത് അങ്ങനെ അല്ലാതെ എനിക്ക് പറയാൻ പറ്റും. ഇപ്പൊ ഞാൻ നമ്മള് ചിമ്മാനം നാടകമുണ്ട്, അതെ പൂക്കാടൻ പൂക്കാടന്നെ, അത് ഞാൻ ചോദിക്കണം. ചിമ്മാനം എന്ന് പറഞ്ഞാൽ തികച്ച ഫോക്ലോർ ആയിട്ട് മനോജ് എനിക്ക് സംവിധാനത്തിന്റെ ഇത്രയധികം ഇഷ്ടപ്പെട്ട് ചെയ്തൊരു നടൻ, അല്ലെങ്കിൽ സംവിധായകൻ മനോജ്. മനോജ് വളരെ മനോഹരം ചെയ്ത് ആ നാടകത്തിലെ കുട്ടി അഭിനയിച്ചവര് മുഴുവൻ 20 വയസ്സ് 23 വയസ്സ് താഴെയുള്ള കുട്ടികളാണ്. അതാണ് ഞാൻ അവതരിപ്പിക്കുന്ന കാര്യത്തിലല്ല, കാഴ്ചയിലും കൂടിയാണ് ഉദ്ദേശിച്ചത്. പഴയകാലത്തെ ഒരു നാടക കാഴ്ച ഇന്നത്തെ തലമുറയിൽ കുറയുന്നുണ്ടോ? അതിപ്പോ നമ്മൾ ചോദിച്ചപ്പോ നമ്മൾ ഉമ്മാച്ചുവിന്റെ ഒരു സദസ് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വേദികൾ ഇപ്പൊ കലോത്സവ വേദികളിലൊക്കെ കുട്ടികൾ മുഴുവൻ നാടകം കാണുന്നു. അതെ, കലോത്സവ നാടകത്തിനൊരു മത്സരത്തിന് വേണ്ടി മാത്രം അവതരിപ്പിക്കപ്പെടുകയും, പക്ഷെ അവരേ കുട്ടികൾ പിന്നീട് അതിന്റെ തുടർച്ചയിലേക്ക് വരുന്നുണ്ട് നാടകത്തിന്. പറയാൻ പറ്റില്ല നമുക്ക് നന്നായി. പിന്നെ അവർ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഞാനിപ്പോ വിദേശത്ത് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നാടകം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവിടുത്തെ കലാകാരന്മാരായിട്ട് എത്തുന്നത് ഈ കലോത്സവ വേദികളിൽ ഭയങ്കര കൃത്യമായിട്ട് അവർ ഇടപെട്ടുകൊണ്ടിരുന്ന കുട്ടികൾ പിന്നെ ജീവിതത്തിന്റെ പിന്നെ മേഖലകളിൽ അവർ ഇടയ്ക്ക് എത്തിപ്പെടുന്നുണ്ട്. പക്ഷെ ആ എത്തിപ്പെട്ടപ്പോഴും അവരെ കൃത്യമായിട്ട് ആ നാടകം കാണാനും ഇടപെടാനും അവർ ശ്രമിക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ നാടക പ്രവർത്തനങ്ങൾ ഇപ്പൊ തുടങ്ങി. എനിക്കൊന്നും ഗൾഫിലൊക്കെ ഇല്ല നാടക പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ള അത്തി കേരളം കണ്ട ലോകത്തെ തന്നെ ഏറ്റവും വലിയ നല്ല മത്സരങ്ങളിലൊന്നാണ് അബുദാബിയിലെ ഭരത് മുരളി നാടകോത്സവം. അപ്പൊ ചെറുപ്പക്കാരുണ്ട്, സംഗീത അക്കാദമി ഒക്കെ നടത്തുന്ന മത്സര പരിപാടികളൊക്കെ. പിന്നെ പിന്നെ അതിലെ ഒരു കുറച്ച് ഉത്തരവാദിത്തം ഞങ്ങളെപ്പോലെ നാടക പ്രവർത്തകർക്കുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റും. കാരണം പുതിയ തലമുറയെ നാടകത്തിലേക്ക് ആകർഷിക്കാൻ അവർ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ കൂടി ശ്രദ്ധിക്കണം. പരമ്പരാഗതമായ അതുപോലെയുള്ള രചനകളുടെ തന്ത്രങ്ങൾ പ്രയോഗിക്കണം, അവതരണത്തിന്റെ ഇത് പ്രയോഗിക്കണം. ഇപ്പൊ എനിക്ക് കുട്ടിയായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് നമ്മള് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി നാടകം കാണാൻ മോളെ കാണിച്ച് പോയപ്പോ അവള് പുതിയ നാടകങ്ങളൊക്കെ കണ്ടപ്പോ അവള് ചോദിച്ചൊരു ചോദ്യമുണ്ട്. പുതിയ കാലത്തെ കുട്ടികൾ നാടകത്തിനെ കുറിച്ച് വലിയ ഇതൊന്നും ഇല്ല. അപ്പൊ അവള് ചോദിച്ച ചോദ്യമുണ്ട്, അച്ഛൻ നിങ്ങളിപ്പോ പഴയ ആ പ്രൊഫഷൻ നാടകങ്ങളുടെ രീതി തന്നെയാണല്ലോ ഇപ്പോൾ ഈ പ്രൊഫഷൻ നാടക വേദി സ്വീകരിക്കുന്നത്, അവതരണ രീതികളിൽ ഇപ്പം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയുടെ വേദിയുടെ അവതരണ രീതികളൊന്നും ഏറെയൊന്നും വ്യത്യസ്തമായ അവതരണ വേദി കാണുന്നില്ല. അത് അതിലൊരു ഇപ്പം സിനിമ മാറുന്നതും മറ്റുള്ള എല്ലാം മാറുമ്പോഴും നാടകവേദിയുടെ ഈ പ്രൊഫഷൻ നാടക വേദി അമച്ചർ അല്ല പ്രൊഫഷൻ നാടക വേദിയിൽ അത്തരം കൂടുതൽ വ്യത്യസ്തമായ ഒരു സമീപനം ഇപ്പൊ ഇല്ലാന്ന് പറയുന്നില്ല. ഇപ്പൊ രാജേഷും ഇപ്പൊ ഹേമന്തും അവരെ പോലെ ഡ്രാമ അവരൊക്കെ നല്ല ഉണ്ടല്ലോ, അതും നമ്മള് ഇപ്പം ചെയ്യുന്ന നാടകം വലിയ വ്യത്യാസമുണ്ട്. കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, അമച്ച നാടകങ്ങൾ പരീക്ഷകൾ ഉണ്ട്. പക്ഷെ പ്രൊഫഷണൽ നാടക വേദിയിലും ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു കാലത്ത് ഏറ്റവും മികച്ച നാടകങ്ങളുടെ വേദിയാണ് പ്രൊഫഷണൽ നാടക വേദി അല്ലേ. ഓതല്ലോയും പിന്നെ ഇന്ദുലേഖിയും സാധു തിരുനാളും അതുപോലെ കാട്ടുകടന്നലും പോലുള്ള പഴയകാലത്ത് എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ട്. ഈ നാടക പ്രൊഫഷണൽ നാടകങ്ങളില് വടകര കൃഷ്ണദാസനോടൊപ്പം പ്രവർത്തിച്ചിരുന്നു ഞാൻ. അപ്പൊ അതിലന്ന് ഈ നൃത്ത നാടകം കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിരുന്നു. എനിക്ക് തോന്നുന്നത് ദശമുഖനെ പോലെയുണ്ട്, ദശമുഖൻ
കണ്ണൂർ നടനകലാക്ഷേത്രത്തിലെ രാജേട്ടനൊക്കെ എനിക്ക് പരിചയമുള്ളതാണ്. അപ്പൊ അവിടെ അതിൽ ഒന്നൊന്നര വർഷം എനിക്ക് പ്രവർത്തിക്കാൻ ഇതുണ്ടായിരുന്നു. അപ്പൊ അന്ന് നൃത്തനാടകങ്ങളാണ്, ശബ്ദം പിന്നിൽ നിന്ന് കൊടുക്കുകയും വേദിയിൽ വന്ന് ചുണ്ടനക്കി സംസാരിക്കുകയും വലിയ ഘോഷത്തോടുകൂടി പിന്നെ വേഷ വിധാനങ്ങളോടുകൂടിയുള്ള നാടകങ്ങൾ ഒരു ഘട്ടത്തിൽ അമ്പലങ്ങളിലെ ഉത്സവങ്ങളിലും ഒക്കെ കാണിച്ചിരുന്ന നാടക ഇതുണ്ടായിരുന്നു. എനിക്കൊന്ന് ആ സമയം ഒരു പ്രൊഫഷണൽ നാടകം എന്ന് പറയുന്നത് അതായിരുന്നു. അതിനുശേഷമാണ് സംഗീത നാടകങ്ങളുടെ പാരമ്പര്യം. അതും ഇതിന്റെ ഒരു ഭാഗമാണെന്ന് പറയാ. ആണ് തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഉറക്കം കഴിഞ്ഞിട്ട് രാത്രി പുലർച്ചയ്ക്ക് 3 മണിക്കൊക്കെ നൃത്ത നാടകങ്ങൾ കണ്ടിട്ടുണ്ട്. കാടാങ്കൂട്ടുമാക്കവും അങ്ങനത്തെ ഒരുപാട് ഇത്രയും നാടകങ്ങൾ നമ്മള് ഇതുണ്ട്. അപ്പൊ പ്രൊഫഷണലാണെങ്കിൽ വേഗത്തിൽ അതൊരു വേറെ. ഇപ്പൊ അതിനിപ്പോ അതേപോലെ ഇപ്പൊ ബാല് വളരെ സജീവമായിട്ട് തെക്കോട്ടുള്ള ഒരുപാട് സംഘങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ പറയുന്നത് ഇപ്പൊ അല്ലാണ്ട് ചോദിച്ചൊരു ചോദ്യത്തിൽ തന്നെയാണ് ഞാൻ ഇടയ്ക്ക് നിൽക്കുന്നത്. പുതിയ തലമുറയെ ഈ നാടകത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനും കാണികളായി ഇരുത്താനും പറ്റുന്ന, എന്നിട്ട് പറഞ്ഞ അതേ വാക്ക്, രചനയുടെ തന്ത്രങ്ങളും അവതരണത്തിന്റെ തന്ത്രങ്ങളും നമ്മൾ കാണേണ്ടി. ഇവിടെ മാത്രമാണ് എനിക്ക് വിദേശങ്ങളിലൊക്കെ നാടകങ്ങൾ പുതിയ. പിന്നെ വേറൊന്ന്, നാടകങ്ങൾ കാണിക്കുക എന്നുള്ള ഒരു സംസ്കാരം നമ്മളെ കേരളത്തിൽ ഉൾപ്പെടെ വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. വിദേശ രാഷ്ട്രങ്ങളിൽ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ തിയേറ്ററുകള് പബ്ലിക്കായിട്ട് തിയേറ്ററുകൾ ഉണ്ടെന്ന് പറയുന്നേക്കാം. നമ്മൾ പോയി കണ്ടില്ലെങ്കിലും അപ്പൊ അവിടെയൊക്കെ എപ്പോഴും നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു, നൃത്ത രൂപങ്ങൾ അവതരിപ്പിക്കും. അങ്ങനെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു രീതി നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. അതെ, അത് ഞാനൊന്ന് കണ്ടൊരു വികസന സെമിനാറിന്റെ പ്രോഗ്രാമിൽ നമ്മളൊന്ന് പറഞ്ഞ അവരോട് പ്രധാനമായിട്ട് നമ്മൾ മുന്നോട്ട് വെച്ചൊരു കാര്യം അതാണ്, ഒരു തിയേറ്റർ വില്ലേജ് നാടകം പഠിക്കാൻ, നാടകം അവതരിപ്പിക്കാൻ, നാടകം പരിശീലിക്കാൻ, നാടകത്തിന് ഗവേഷണം ചെയ്യാൻ, നാടകത്തെ അറിയാൻ അങ്ങനെ സ്ഥലം നമുക്കില്ല. ഉണ്ടോ നമുക്ക് നാടകം? ഒരു നാടകാവതരണം ഇപ്പൊ നമ്മൾ കേരളത്തിൽ നോക്കൂ, ഒരു വർഷം 5000 അവതരണങ്ങൾ നാടകങ്ങൾ ഒരു വർഷം ഉണ്ടാകുന്നു. ഏതെങ്കിലും ഒരു നാടകം ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നുണ്ടോ? കുറച്ച് പ്രൊഫഷണൽ നാടകങ്ങളുടെ സി ഡി ഉണ്ടാവും, അതൊന്നും പിന്നീട് ആരും കാണുകയോ ഒന്നും ചെയ്യുന്നില്ല. അല്ല അമച്ച നാടകമില്ല, ഇത്ര ശ്രദ്ധേയമായ നാടകങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഡോക്യുമെന്റേഷന്റെ കാര്യം പറയുമ്പോൾ നമ്മളെ നാടകങ്ങളിൽ പണ്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൻ പുറത്തുണ്ടായിരുന്ന ഒരുപാട് സംവിധായകർ അവരൊക്കെ നാടകം ചെയ്തിട്ടുണ്ട്. എനിക്കൊക്കെ ഒരുപാട് നാടക അഭിനയിച്ചിട്ടുണ്ട്, പരിചയമുണ്ട്. അതിലൊന്നും ഈ പറഞ്ഞ പോലെ പാട്ടുകൾ, അതിലുള്ള പാട്ടുകൾ, അതിലെ രചനകൾ ഒന്നും രേഖപ്പെടുത്തും. സത്യത്തിൽ സംഗീതാടാക്കുമ്പോ ചെയ്യേണ്ടത് പോലെ ഒരു അതിന്റെ റിസർച്ച് സെന്റർ ഓരോ നാടകങ്ങളിൽ ഡോക്യുമെന്റ് ചെയ്യപ്പെടുക. ഇതായിരുന്നു നാടകത്തിന്റെ ചരിത്രം എന്ന് ഈ 1952 അഭിജ്ഞാന ശാകുന്തളത്തിന്റെ ചരിത്രം മുതൽ ഇങ്ങോട്ട് കലൂർമം ഫിലിപ്പസിലെ എഴുത്തം തൊട്ട് നമ്മൾ ഇങ്ങനെ എത്തി നിന്നിട്ട് നമ്മൾ ഈ അതുവരെ നാടക സാഹിത്യം നന്നായി വായിച്ചു പോകുന്നുണ്ട്. ആ സാഹിത്യം വായിച്ചു പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതുവരെ ചരിത്രവും കിട്ടുന്നുണ്ട്. പിന്നീട് നാടക സാഹിത്യം വായിക്കപ്പെടുന്നില്ലല്ലോ. ഇപ്പൊ അനിയേട്ടൻ അറിയാം എത്ര നാടകങ്ങൾ പുസ്തകമാകുന്നുണ്ട്, എത്ര നാടകങ്ങൾ വായിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ KTD ഇപ്പൊ താജിന്റെ നാടകത്തിന് ശേഷം നാടകങ്ങളുടെ അവതരണം വേറെ രീതിയിൽ ഉണ്ടാകുമ്പോൾ ഇത് എത്ര എണ്ണം ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, എത്ര നാടകം വായിക്കപ്പെട്ടിട്ടുണ്ട്. ശാന്തേട്ടന്റെ നാടകങ്ങൾ പിന്നെ ഇപ്പൊ എത്ര ഒരുപാട് നാടകങ്ങൾ ശാന്തേട്ടൻ കുറച്ചുകൂടെ വായിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നാടകങ്ങൾ ഇപ്പൊ ഓരോ വർഷം എഴുതുന്ന പോഷണ നാടകങ്ങൾ എത്ര എണ്ണം വരുന്നത്, എത്ര എണ്ണം വായിക്കപ്പെടുന്നുണ്ട്. ഒരു അവതരണം കഴിഞ്ഞു, പിന്നീട് അതിൽ അഭിനയിച്ചവർക്കും എഴുതിയവർക്കും സംവിധാനം ചെയ്തവർക്കും ഞങ്ങളെ നാടകം ചെയ്തിട്ടുണ്ട് എന്ന് സ്വയം പറയാമെന്നുള്ളതൊന്നും നമുക്ക് എവിടെ ചരിത്രത്തിൽ രേഖപ്പെടുന്നില്ല. അപ്പൊ അതോ ഞാൻ പറയുന്നത് ഓരോ അവതരണങ്ങളും നാടകങ്ങൾ കൃത്യമായി ഒരു സ്ഥലം സ്പേസ് ഉണ്ടാവും. മറ്റൊന്ന്, നമ്മളിപ്പോ വലിയ വലിയ നാടക വേദികളിൽ അവതരിപ്പിക്കപ്പെടുന്ന ഉബ്രോയ് പോലെയുള്ള, അതുപോലെ ഖസാക്കിന്റെ ഇതിഹാസം പോലെയുള്ള നാടകം, അത്തരം ഒരു സ്പേസ് നമുക്ക് കേരളത്തിൽ അതിന് സാധ്യമാവും? അല്ലെ, സാധ്യമാവുമെന്നല്ലേ നമ്മൾ തെളിയിക്കുന്നത്. അത്ര മുന്നോട്ട് ഇപ്പോൾ നമ്മുടെ പ്രശ്നം ഇതിലേക്ക് വന്ന നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് സാമ്പത്തികമാണ്. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു അവതരണങ്ങൾ ഉണ്ടാവുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് തോന്നുന്നു എത്ര നാടകങ്ങൾ ഉണ്ടായിട്ടുണ്ട് അക്കാഡമിയുടെ ധനസഹായത്തോടെ, എത്ര നാടകങ്ങൾ കളിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര നാടകങ്ങൾ അമേച്ച നാടകങ്ങൾക്ക് വേദി ഉണ്ടായിട്ടുണ്ട്. ഒരു നാടകങ്ങൾ വേദി വലിയ പ്രശ്നം. ഇപ്പൊ തന്നെ പോഷണ നാടകങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെ, ഫൈനൽ സൊസൈറ്റികളോ അല്ലെങ്കിൽ ഇപ്പൊ മേളകളിൽ കളിക്കുന്നു എന്നതിനപ്പുറത്ത് വേദികള് നാടകങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അമേച്ചർ നാടകം ചെയ്യുന്ന സമയത്ത് പിന്നെ സ്വന്തമായ വീട്ടില് അവിടെ റിഹേഴ്സൽ ക്യാമ്പൊക്കെ വെച്ച് ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതെ അതെ, എനിക്ക് തോന്നുന്നത് ഒരു 25 മുമ്പേ നമ്മൾ നടത്തിയ നാടകം പിന്നീട് നമുക്ക് തുടരാൻ അമേച്ചർ നാടകങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഈ ആഗോളവൽക്കരണത്തിന്റെ ഒരു കാലത്ത് ഈ നമ്മുടെ അഭിരുചികൾ മാറി, ആളുകളുടെ അഭിരുചി മാറി അല്ലേ, അവര് മെഗാ ഷോകളിലേക്കൊക്കെ പോയി പോയി. അപ്പൊ അമേച്ചർ നാടകം അവിടെ തകർക്കപ്പെടുന്നുണ്ടോന്നില്ല. ഇപ്പൊ നമുക്ക് അടുത്ത വർഷ സംഘടനകൾക്ക് പുരോഗമന പ്രസ്ഥാനങ്ങൾക്കൊക്കെ ചെയ്യാനുള്ള ഒരു കാര്യം നാടകത്തിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എല്ലാ വേദികളിലും അരങ്ങുകൾ ഒരുക്കിക്കൊണ്ട് അരങ്ങുകൾക്ക് നൽകിക്കൊണ്ട് ഇതിന്റെ ഒരു നാടകത്തിന്റെ ഒരു
എന്താണ് തുടർച്ച തുടർച്ച അല്ലെങ്കിൽ എൻ്റെ ഒരു പിന്നെ വ്യാപനം കൃത്യമായിട്ട് ഉണ്ടാക്കേണ്ടത്. അതിന് വേദികൾ ഒരുക്കി കൊടുക്കുകയും അതിനുള്ളൊരു ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്യാന്നുള്ള പിന്നെ ഒരു ചരിത്രം കൂടി പറയുമ്പോൾ നാടകത്തിന് നമ്മുടെ സമൂഹത്തെ മാറ്റിയതിൽ വലിയ ചരിത്രമുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ കെ പി എസ് സി നേരത്തെ പറഞ്ഞു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയ ഒരു വലിയ മാറ്റം ഉണ്ടല്ലോ. അപ്പൊ ആ മാറ്റത്തിനൊരു തുടർച്ച ഉണ്ടാക്കേണ്ടത് തീർച്ചയായിട്ടും നാടക രചയിതാവുന്ന നിലയിലും അതാണ് ഞാൻ പറയും. നാടകങ്ങൾ കളിക്കുമ്പോഴാണ് ആളുകൾ കാണുന്നത്. കളിക്കാനുള്ള വേദികൾ ഉണ്ടാകേണ്ടതുണ്ട് ശരിക്കും. സർക്കാരും നാടകങ്ങളെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ഇടപെടലുകൾ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവും. കാരണം പണ്ട് ജനങ്ങൾ നമ്മളറിയാം പായൊക്കെ ഇട്ടിരുന്ന് പോയിട്ട് നാടകങ്ങൾ കണ്ടൊരു കാലമുണ്ട്. കാലം മാറി, കാലത്തിന്റെ മീഡിയ മാധ്യമ സ്വഭാവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും നാടകം എത്തി ഇപ്പം നമ്മളിപ്പോൾ മേളകളൊക്കെ നോക്കുക കേട്ടോ, എത്ര ആളുകളാണ് നാടകം കാണാതിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ നാടകം കാണാതിരിക്കുന്നുണ്ട്. തർക്കമില്ല. ഇപ്പം നമ്മളിപ്പോൾ ചുമ്മാനൊക്കെ കളിച്ച് ചെയ്ത ഓർമ്മ ഇട്ടുവിടുന്നില്ലേ. പിന്നെ നമ്മൾ എഫ്എസിന്റെ അല്ലെങ്കിൽ ഇവിടെ വടകര കേന്ദ്രീകരിച്ച് നടക്കുന്ന നാടകങ്ങൾ എനിക്കൊന്നും നാടകത്തിൽ ഇത്രയധികം നെഞ്ചിലേറ്റ് നാടകം എനിക്ക് വടകര നാടകം കഴിഞ്ഞിട്ട് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എവിടെയും നാടകം കളിക്കാൻ പേടിക്കേണ്ടാത്ത ഒരു സ്ഥലമാണ് വടകര. ഉമ്മാച്ചന്റെ നേരത്തെ പറഞ്ഞത് ആയിരക്കണക്കിന് ആളുകളാണെന്ന്, പിന്നെ സ്ക്രീനിലൊക്കെയാണ് നാടകത്തിന് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ആ സ്നേഹം നാടക പ്രവർത്തകർ തിരിച്ച് നാടകത്തിലൂടെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് ഒരു വലിയ ഉത്തരവാദിത്തം. ഒരു ചോദ്യം കൂടി, അധികം നമ്മള് പോകുന്നില്ല, അത് ഒരു ചോദ്യം കൂടി. നമ്മളെ സിനിമയും നാടകവും ഉണ്ടല്ലോ രണ്ടും. ഇപ്പൊ നാടക പ്രവർത്തകർക്ക്, സിനിമാ പ്രവർത്തകർക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം ഒരു ഘട്ടത്തിലും നാടക പ്രവർത്തകർക്ക് കിട്ടാറില്ല. കാരണം നമുക്കറിയാം ലോകത്തിന്റെ തന്നെ യഥാർത്ഥത്തിൽ ഒരു നടൻ ആ സ്റ്റേജിൽ ചെയ്യുന്നത് അന്നേരം എന്താണോ ചെയ്യുന്നത് അല്ലേ, ആണ് അത് ലൈവായിട്ടാണ്. അപ്പൊ ആ നടന്റെ കഴിവല്ലല്ലോ ശരിക്കും യഥാർത്ഥത്തിൽ സിനിമ അല്ല. അത് പക്ഷേ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു ശക്തമായ ജനകീയ മാധ്യമമാണ് സിനിമ. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതിനോട് കിടപിടിക്കുന്ന നാടകം, നാടകത്തിന്റെ പാരമ്പര്യവും ഉത്തരവാദിത്വവും വൈവിധ്യവും കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് നാടക അവതരണം ഉണ്ടായാൽ ആളുകൾ നാടകം കാണാൻ സ്വീകരിക്കും. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ നാടകത്തിന്റെ കവറേജ് വരെയല്ലേ ഇപ്പൊ അല്ലേ, കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ് നാടകം. അവന് നാടകത്തിന് ഉപയോഗിക്കുന്ന നാടകം ഒരു വേർതിരിവ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊരു നാടകക്കാർ രണ്ട് സിനിമയിൽ അഭിനയിച്ച ഒരാൾക്ക് കിട്ടുന്ന പ്രാധാന്യവും എത്രയോ അരങ്ങുകളില് ചേർത്തുകൊണ്ട് വിളിച്ചിട്ട് പറയുമ്പോ പണ്ട് കാലത്ത് നാടകം അഭിനയിക്കുക എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നാടകത്തിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ അന്നൊരു ഇപ്പം നിലമ്പൂർ ആയിഷ്യന്റെ ഒക്കെ അനുഭവം ഉണ്ട് നമുക്കറിയാം അല്ലേ. അപ്പൊ അത് ഇന്നും മനസ്സിൽ അതൊരു നാടകക്കാരന അല്ലേ എന്നുള്ള ഒരു നാടക ഒരു രഥമ സിനിമാ താരവും നാടകക്കാരനും രഥമചിന്ത താഴോട്ട് മനുഷ്യന്റെ സ്വഭാവം മാറുക എന്നുള്ള മൂലഘടകം സാമ്പത്തികവും പ്രശസ്തിയാണ്. ഇപ്പൊ നാടകം കളിച്ചിട്ടുണ്ടാവുന്ന സാമ്പത്തിക നേട്ടങ്ങളും പ്രശസ്തിയും ഒക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടും. ഇല്ല, ഇപ്പൊ സിനിമാ നടന്മാരൊക്കെ എല്ലാവരും നാടകം അഭിനയിക്കുന്നുണ്ട്. ഇപ്പൊ നാടകം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ അദ്ദേഹം പറയുന്ന ടെൻസ്മാൻ പറയുന്ന പോലെ നാടകം ഒരു മനുഷ്യവൽക്കരണത്തിന്റെ പ്രക്രിയ കൂടിയാണ്. പ്രശസ്തിയും സാമ്പത്തികത്തിനപ്പുറത്ത് ഒരു മനുഷ്യനെ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു കലയും കൂടിയാണ്. അതുകൊണ്ട് സിനിമേന്റെ കാര്യം പറയുമ്പോൾ മലയാളത്തിലുള്ള മിക്ക നാടക നടന്മാരാണ് ഒരുപക്ഷെ സിനിമയിലേറ്റവും നമുക്ക് പറയേണ്ടി വരും അല്ലെ. കുതിരോട്ടം പോയാലും എന്തിനും തിലകനും രാജേന്ദ്ര പ്രസാദ്, പിന്നെ നരേന്ദ്ര പ്രസാദ് ആയാലും മുരളി ആയാലും ഒക്കെ ഇവരെല്ലാരും കേരളത്തിലും പേരെടുത്ത് പറയേണ്ട. അത്രയും നമ്മളെ അത്ര ആകർഷിച്ച എല്ലാ മഹാനടന്മാരും നടത്തിലൂടെ വന്നവരാണ്. നടവില്ലാതെ വന്നവരുണ്ട് സിനിമ. കാരണം സിനിമയുടെ മാധ്യമം പോയ രീതിയിലാണ് നടഭിനയിച്ച ഒരു മാത്രമല്ലല്ലോ. അപ്പൊ ഇപ്പൊ സിനിമ എന്ന് പറയുന്നതിന് ഇപ്പൊ സിനിമ വലിയ സിനിമയിൽ അഭിനയിച്ചവർ നാടകം അഭിനയിക്കുന്നില്ലേ, മോഹൻലാലൊക്കെ ഇതൊക്കെ നാടകം ചെയ്തിട്ടുണ്ട്. അപ്പൊ നാടകം അതിന് ഞാൻ പറയും, നാടക ഇടപെടുന്ന നാടക കലാകാരന്മാർക്ക് അവരുടെ ഉത്തരവാദിത്വവും നാടകത്തിന് ഒരു പിന്നെ സൂക്ഷിക്കാനും നാടകം കാണാനും നാടകം പങ്കുവെക്കുന്ന ഒരു കാര്യം ഇന്നതാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു അവതരിപ്പിക്കപ്പെടാനുള്ളൊരു ജനകീയ പിന്തുണയും എല്ലാ ഭാഗത്തും ഉണ്ടായ നാടകം ഉണ്ടാവും. ഇപ്പൊ അനിയേട്ടൻ പറഞ്ഞ ആ ഒരു സാധനം കൂടി, ഇതിന്റെ പുതിയ തന്ത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ ഉത്തരവാദിത്തത്തോടെ നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുക. അപ്പൊ അല്ല ഞാൻ പറഞ്ഞില്ല, അതായത് ചില കാര്യങ്ങൾ നമ്മൾ എത്ര കാലം കഴിഞ്ഞാൽ കൃതികളിൽ നമ്മൾ സൂക്ഷിക്കും. ഞാൻ നേരത്തെ ഉമ്മാച്ചൂലെ പറഞ്ഞെടുത്ത ഒരു ചോദ്യമുണ്ട്, ചാപ്പുണ്ണി ഞാൻ പറഞ്ഞത് അതിന്റെ അടുക്ക് ബ്രേക്ക് ചെയ്തതാണ്. ചാപ്പുണ്ണി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ലോകത്ത് സമുദായം ഇല്ലാതെ ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ? 72 കൊല്ലം മുന്നേ ഉമ്മാച്ചു ചോദിച്ചാണ്. ഉമ്മാച്ചു ചോദിക്കുന്ന തിരിച്ച് ചോദ്യമുണ്ട്. അപ്പൊ ഞാൻ ഉമ്മാച്ചുലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഉമ്മാച്ചു കാലത്തോട് പുതിയ കാലം പങ്കുവെക്കുന്ന ചോദിക്കും. ഉമ്മാച്ചു ചോദിച്ചാൽ തിരിച്ചൊരു ചോദ്യമുണ്ട്, സമുദായം ഉണ്ടായാൽ ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ?
അതെ. അപ്പോൾ എല്ലാ കൃതികളും ലോകത്തിനെ പ്യൂരിഫൈ ചെയ്യാനുള്ള മഹത്തായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഒരു കാലത്ത് കൃതികൾ ചോദിക്കുക. അത്തരം കൃതികൾ അരങ്ങിലും പുതിയ അവതരണത്തിലൂടെ അത് ചോദിക്കും. ഇപ്പം ഉമ്മാച്ചുവിനെ സംബന്ധിച്ചാൽ മനോജ് വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് നടത്തിയത് അല്ലേ? എനിക്ക് യാതൊരു നല്ല ഇതില്ലാതെ അവതരണം ഭയങ്കര നല്ലവരുടെ കൂട്ടായ്മ, നല്ല സംഗീതം, നല്ല പിന്നെ സുജാത മാഷ പോലുള്ള രംഗപ്പെടത്തിന് കുലപതികളായ ആളുകൾ, അവരെയൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. എന്നുവെച്ചാല് ഒരു സെറ്റ് ചെയ്ത് അതിന്റെ അല്ലേ നമ്മുടെ കാഴ്ചക്ക് അത്രയും ഇതാക്കി മാറ്റി, കാലത്തിന് മുന്നേ ഉള്ള ഒരു വീടുകളും തറവാടൊക്കെ അദ്ദേഹം ഒരു നാല് വരകളോട് ചെയ്തു കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ആ നാടകത്തിന് വല്ലാതെ സപ്പോർട്ട്. പിന്നെ കെ പി എസ് സി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അതിൻ്റെ ഒരു ഇത്, പിന്നെ അവർ കെ പി എസ് സി തന്നെയാണ് മറ്റേ അവിടെ ഈ ഇങ്ങനെ ഒരു വിഷയം ഇവർ ഇത് വേണം വേണമെന്ന് പറഞ്ഞത്, കാരണം കെ പി എസ് സിയുടെ ഒരു ഈ ഉമ്മാച്ചു എഴുതുന്ന വല്ലാത്തൊരു ഒരു ഇതാണ് പറയുക. ഉമ്മാച്ചു ശരിക്കും എനിക്ക് തോന്നുന്നു ഞാൻ ഈ അടുത്ത് ഇപ്പം ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ബഷീറിന്റെ കൃതികളിൽ നല്ലൊരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് ആശാന്റെ കവിതകൾ ചെയ്തിട്ടുണ്ട്, ഒക്കെ തകയുടെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വലിയ എഴുത്തുകാരൊക്കെ നോവൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത്രത്തോളം അതെ അത് അത് ആ നാടകം പുറത്തു വരുമ്പോൾ തന്നെ നമുക്ക് അറിയാം, കാരണം അത്രയും സ്ക്രീൻ അതുണ്ട്, കാരണം അത്രയും ഒരു നാടകത്തിന്റെ ഫ്രെയിമിലൂടെ ഒത്തുകുന്ന ഒരു കൃതി അല്ല അത്. കാരണം മൂന്ന് തലമുറകളിലൂടെ ഇങ്ങനെ പോകുന്നു, വലിയ കാൻവാസിലൂടെ പോകുന്നു, പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ പിന്നെ ഈ നാടകീയതയ്ക്ക് അപ്പുറത്തത് സഞ്ചരിക്കുന്ന വേറൊരു നോവലിന്റെ ഒരു രൂപത്തിലേക്കാണ് ചരിത്രം. അതെ, അപ്പൊ അതിനെ ഒതുക്കിക്കൊണ്ട് ഇപ്പം ചിലപ്പോ ഒരു കൃതി ചെയ്യുമ്പോ രചയിതാവിനോട് നീതി പുലർത്തിയോ അതൊക്കെ നാടകമാണ്, ആ നാടകത്തിന്റെ ക്യാൻവാസിലാണ് കൃതി ചെയ്യുന്നത്. പിന്നെ ഈ നോവൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സംഭാഷണങ്ങളൊക്കെ ഈ നോവലിന്റെ പരമാവധി അത് ഒഴിവാക്കിക്കൊണ്ട് ചിലത് ഇപ്പം ചില ചോദ്യങ്ങൾ സ്നേഹത്തെ പറ്റി പറയുന്നില്ലേ, മധുരി മായാത്ത മഷി കൊണ്ട് മായൻ മായന്റെ മനസ്സിലെഴുതിയ അച്ചതങ്ങയുടെ പേരാ എന്റെ ഉമ്മാച്ചു, അത് ഞാൻ ക്രിയേറ്റ് ചെയ്ത. അങ്ങനെയല്ല ഞാൻ, അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ചില ഒന്ന് രണ്ട് ഈ സമുദായം അങ്ങനെ ചില ചോദ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കും. ഇപ്പോൾ ബഷീർ ചെയ്തപ്പോഴും ഒക്കെ ആ ഭാഷ പഠിച്ച് അതിൻ്റെ ഒരു സംസ്കാരവും ചരിത്രവും പഠിച്ച് അതിനോട് മാച്ച് ചെയ്യുന്ന ഭാഷ അത് കാണുമ്പോൾ ഇത് ബഷീറിന്റെ ഭാഷയെന്നോ അല്ലെങ്കിൽ ഗുറൂബിന്റെ ഭാഷയെന്നോ വലിയ രീതിയിൽ വ്യതിചലിക്കാത്ത വിധത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഷ സ്വന്തം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പലപ്പോഴും നടത്തിൽ ഉടനീളം സഞ്ചരിച്ചാൽ അറിയാം. ഇപ്പോൾ ഗുറൂബിന്റെ ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ കൃതിയാണ് ഞാൻ ചെയ്യുന്നത്, നിലക്കുയിൽ ചെയ്തപ്പോഴും ചെയ്തപ്പോഴൊക്കെ അങ്ങനെയാണ്. മാച്ച് തന്നെ സിനിമയായിട്ട് വന്നിട്ട് സിനിമ ഞാൻ കണ്ടിട്ടില്ല, സിനിമ അതിന്റെ പ്രിന്റൊന്നും അവൈലബിൾ അല്ല, കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് സത്യനും ഷീലയും ചെയ്താണ്, സത്യനല്ല മധുവും രാഘവനൊക്കെ ഉമ്മാച്ചു ഉമ്മാച്ചു കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല അത് ഈ സിനിമ എനിക്ക് തോന്നുന്നത് ഇതൊരു ഈയൊരു ഇപ്പൊ ആ നോവല് ചിലപ്പോഴൊക്കെ നമുക്ക് നാടകത്തിന് വേണ്ടി നോവലിനെ ചെയ്തില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഉമ്മാച്ചു എന്നത് നാടകത്തിന്റെ രൂപാന്തരത്തിലേക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ മൂലകൃതികളിൽ നിന്നൊക്കെ ചില കൂട്ടിച്ചേർക്കലുകൾ, ചില വ്യത്യാസങ്ങൾ, ചില സഞ്ചാരങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. പിന്നെ പുസ്തകങ്ങൾ ഉണ്ടല്ലോ സുരേഷ് ബാബുന്റെ തന്നെ മൂന്ന് നാല് പുസ്തകങ്ങൾ അല്ലേ, നാടകം ശ്രീനാരായണ ഗുരു, ആദ്യത്തെ പുസ്തകം പൊരുൾമൊഴിയാണ്, പുൽമൊഴിക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശക്തി അവാർഡും സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയത് 2005. പിന്നെ അതിന് ശേഷം പെണ്ണ് എന്ന് പറഞ്ഞ നാടകം ചെയ്യുന്നത്, അതായത് യൂണിവേഴ്സിറ്റി കലോത്സവത്തിലൊക്കെ ഒരുപാട് വേദികളിലും ഹയർ സെക്കൻഡറിയിലൊക്കെ അവതരിപ്പിച്ച ഒരു നാടകമാസമാണ് നാടകം. പിന്നെ മൂന്നാമത്തെ ഒരു നാടകം ചെയ്തത് ശ്രീനാരായണ ഗുരുവാണ്, കണ്ണൂർ സംഘചേതനയുടെ വളരെ പ്രശസ്തമായ നാടകം. കുറേ വേദികൾ അവതരിപ്പിക്കും, അയ്യോ അതൊരു ഒരുപാട് വേദികൾ, നല്ല വേദികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മ എന്ന് പറയുന്നത് നാടകം കഴിഞ്ഞ് വന്നിട്ട് വി എസ് അച്യുതാനന്ദൻ വേദിയിൽ വന്നിട്ട് സൂര്യ ഫെസ്റ്റിവലിന് വേണ്ടി വന്നിട്ട് ഞാൻ അതേ കലാകാരന്മാരെ ചിലപ്പോൾ ഒരു നിധി പോലെ ഒരു ഫോട്ടോ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇങ്ങനെ ചില ഇതുണ്ട്. അപ്പോൾ നമുക്ക് ചില അതിൻ്റെ കൃതികൾ ഇപ്പോൾ വലിയ പേടിയോടെ ചെയ്തൊരു സാധനമുണ്ട്. ഇപ്പോൾ ടി പത്മനാഭൻ്റെ ദേശാഭിമാനി പുരസ്കാരം ലഭിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവിധ കൃതികൾ ഇപ്പോൾ എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം എം ടിക്ക് കിട്ടിയപ്പോൾ പ്രശാന്ത് നാരായണനാണ് ചെയ്തത്, രശന്തരട്ടനാണ് ചെയ്തത്. പിന്നെ അപ്പോൾ ടി പത്മനാഭന് കിട്ടിയപ്പോൾ അത് നാടകത്തെ കഥകൾ, കഥകളുടെ ഹിമവാൻ എന്ന് പറഞ്ഞിട്ടൊരു കഥകളുടെ ശ്രേണി ചേർത്ത് വെച്ചുകൊണ്ട് കണ്ടിന്യൂറ്റി പോകാതെ നാടകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോതിൽ ടി പത്മനാഭൻ്റെ കഥകളും നാടകം ഒരു തരത്തിലുള്ള നാടക ഗാത്രത്തിന് ചേരാത്ത രീതിയിൽ കഥകളുടെ അതിൻ്റെ എക്സ്ട്രീം സൗന്ദര്യത്തിൽ കിടക്കുന്ന ഘടന കിടക്കുന്ന കഥകളാണ്. അപ്പോൾ ആ കഥകൾ ചെയ്തിട്ട് നാടകം അവതരിപ്പിച്ചു, ഇദ്ദേഹത്തിന് മുന്നിൽ നിർത്തിയിട്ടാണ് നാടകം ഇത് അവതരിപ്പിക്കുന്നത്. എനിക്ക് ചോദിച്ചാൽ ശരിക്കും ചങ്കിടിപ്പുണ്ടായ ഒരു സാധനമാണ് ശരിക്കും. ടി പത്മനാഭൻ വലിയ മഹാനായ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഗതികൾ, അദ്ദേഹത്തിൻ്റെ ഗതികൾ ഇതുവരെ ആരും നാടകം ആക്കിയിട്ടില്ല. അപ്പം ഞാൻ അവർ പറഞ്ഞു നാടകം കഴിഞ്ഞ് പ്രകാശം പരത്തെ പെൺകുട്ടിയിലോ പെൺകുട്ടിയാരോ എന്ന് ചോദിച്ചാൽ മുകളിൽ ഒരു പന്നീർ പൂവായിട്ട് അദ്ദേഹത്തിന് പുറത്തേക്ക് പോയി അദ്ദേഹത്തെ തിരിച്ചു കൂട്ടി വന്ന് അപ്പോൾ
അദ്ദേഹം കൈപിടിച്ച് ഇവിടെ കയറി വന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ഞാനും പിന്നെ എനിക്ക് നാടകത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ടത്. ഈ നാടകാവതരണമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ ജന്മം വ്യർത്ഥമായില്ല എന്നാണ് എനിക്ക്. അത് ഒരു എഴുത്തുകാരൻ്റെ മുന്നിൽ ആ നാടകം അവതരിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ, അതിനുശേഷം ഞാൻ ബോളാറാമൊക്കെ വളരെ സാന്ദ്രത്തോടെ ചെയ്തത്. കഥകളൊക്കെ നാടകമായി അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഭയങ്കര സന്തോഷം തോന്നുന്നു. അത് അവർ നേരിട്ട് കാണും, അവരുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയൊരു, എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം അതായിട്ടാണ് ഞാൻ കാണുന്നത്. കഥ ചെയ്തത് വലിയൊരു എഴുത്തുകാരനുമുള്ള നാടകം അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ട് കാണും. അതുപോലെ ബഷീറിൻ്റെ ഉപ്പപ്പൊക്കൊരാനുണ്ടായിരുന്നു നാടകം, ബഷീറിൻ്റെ കുടുംബം കണ്ടിട്ട് അവർ കാണിച്ചൊരു ഇതുണ്ട്. അപ്പോൾ അപ്പൊ അതെല്ലാം വലിയൊരു ഓർമ്മകളായിട്ട് നമ്മൾ എപ്പോഴും സൂക്ഷിക്കും. ഈ നാടകങ്ങൾ ഇനിയും വരുന്നുണ്ടല്ലോ, അപ്പൊ അടുത്ത നാടകങ്ങൾ ഏതെങ്കിലും? മൂന്നാല് നാടകങ്ങളുടെ ഒരു ശ്രമത്തിലാണ്. ഒന്ന് ഞാൻ നാടക ട്രൂപ്പിന് വേണ്ടിയിട്ടാണോ, അല്ല അമേച്ചർ നാടകങ്ങൾ തന്നെയാണ് എനിക്ക് പൊതുവെ ഇഷ്ടവും. അമേച്ചർ നാടകങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സന്തോഷ് കേറ്റുവിൻ്റെ പുതിയ നാടകം ചെയ്യാനുണ്ട്. ഇപ്പൊ പ്രിയനന്ദന് വേണ്ടി ഒരു നാടകം വരുന്നൊരു പണിയിലാണ്. പിന്നെ ഏറ്റവും വലിയൊരു ജീവിതത്തിൽ വലിയൊരു ആഗ്രഹവും വലിയൊരു ശ്രമവും ഞാൻ നടത്താൻ പോകുന്നത് ഇപ്പം ജീവിതപാത എന്ന് പറയുന്ന ചെറുകാരൻ്റെ ആത്മകഥയ്ക്ക് ഒരു നാടകാവിഷ്കാരം ചെയ്യാനുള്ളൊരു ഒൻപതാം വർഷം പൂർത്തിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നാടകം ചെയ്യുന്ന ഒരു ശ്രമത്തിലാണ്, ഒരു അന്വേഷണത്തിലാണ്. അപ്പോൾ അതാണ് പുതിയ പുതിയ പ്രൊജക്ടുകളെ കുറിച്ച് പറയുന്നത്. പിന്നെ കുറേ കലോത്സവങ്ങളൊക്കെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും പുതിയ പുതിയ നാടകങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സമൂഹത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നാടകങ്ങളൊക്കെ ഇനിയും സുരേഷ് ബാബു തീർച്ചയായിട്ടും ഭാഗത്തുനിന്ന് രചനയിലൂടെ വരുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ഈ നാടക ജീവിതവും ചരിത്രവുമൊക്കെ പറഞ്ഞു തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു.